ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അൻസീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുമയും കഫക്കെട്ടൊക്കെ മാറാൻ പറ്റിയ നല്ല ഒരു ഒറ്റമൂലി എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കഫക്കെട്ട് മാറുന്നതിനുള്ള ഒറ്റമൂലിയുടെ ഒപ്പം തന്നെ തൊണ്ടവേദന, ശക്തിയായ തൊണ്ടവേദന കൊണ്ട് രാത്രിയൊക്കെ കിടക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് എളുപ്പത്തിൽ ആ ഒരു തൊണ്ടയുടെ അസ്വസ്ഥത മാറാൻ പറ്റിയ ഒരു ഒറ്റമൂലി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ നെഞ്ചിലും അതുപോലെ തന്നെ തലക്കുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു കഫം എങ്ങനെയെങ്കിലും നമുക്ക് ശരീരത്തിൽ നിന്ന് കളയണം. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ഒറ്റമൂലിയാണ്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അതുപോലെ കോവിഡ് വന്നതിന് ശേഷമുള്ള കഫക്കെട്ട് അനുഭവപ്പെടുന്നവർക്കും എല്ലാം ഇത് നല്ല ഒരു പരിഹാരമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഒറ്റമൂലി ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇത് 5-6 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മിക്കവാറും തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും. നല്ല ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്നതിനും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും ഒക്കെ വെളുത്തുള്ളി നല്ലതാണ്. നമ്മുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടുന്നതിനൊക്കെ വെളുത്തുള്ളി വളരെ നല്ലതാണ്. അപ്പോൾ ഇത് വെളുത്തുള്ളി ഞാൻ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരിയോ അല്ലെങ്കിൽ ചതക്കയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഒരു ചെറിയ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ജലദോഷം, ചുമ, തൊണ്ടവേദന അതുപോലെ തന്നെ നല്ല കഫക്കെട്ട് കൊണ്ടുണ്ടാകുന്ന അണുബാധ ഇതെല്ലാം മാറ്റാൻ ഇഞ്ചിക്ക് കഴിവുണ്ട്. ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ അതുപോലെ തന്നെ വെയിറ്റ് മാനേജ് ചെയ്യാനും ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും ഒക്കെ നമ്മളെ ഇഞ്ചി സഹായിക്കും. അപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, നാരങ്ങ. അപ്പോൾ ഈ ചെറുനാരങ്ങയിലുള്ള ഗുണങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, അത് മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും. തൊണ്ടവേദനയും കഫക്കെട്ട് കൊണ്ടുണ്ടാകുന്ന അണുബാധ എല്ലാം മാറ്റാൻ നാരങ്ങയ്ക്ക് പറ്റും. അപ്പോൾ നാരങ്ങയിൽ വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു നാരങ്ങ ആ ഒരു കുരുവൊക്കെ കളഞ്ഞിട്ട് തൊലിയോടുകൂടി തന്നെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെയിറ്റ് കൺട്രോൾ ചെയ്യുന്നതിനും അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണും അതുപോലെ ആസ്മയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഡൈജസ്റ്റീവ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും എല്ലാം തന്നെ നാരങ്ങ വളരെ നല്ലതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ ഇത് മൂന്നും നല്ല ഒരു ഔഷധ കൂട്ടാണ്. നമ്മുടെ നെഞ്ചിലും അതുപോലെ തന്നെ തലയിലൊക്കെ ഉള്ള ഒരു കഫക്കെട്ട് ഇളകി പോകുന്നതിന് ഇത് മൂന്നും വളരെ നല്ലതാണ്. ഇനി ഞാൻ 4ാമത് കാണിക്കാൻ പോകുന്നത് മുയൽ ചെവിയൻ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്, ഔഷധ സസ്യമാണ്. അപ്പോൾ മിക്കവാറും എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവും ഈ ഒരു ഇല. അപ്പോൾ അതേ മുയൽ ചെവിയുടെ ആ ഒരു രൂപസാദൃശ്യം ഉള്ളത് കൊണ്ടായിരിക്കാം ഇതിനെ മുയൽ ചെവി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഞങ്ങൾ മുയൽ ചെവി എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചെടീനെ എന്താണ് വിളിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ മുയൽ ചെവിയൻ വേരോടുകൂടി എടുക്കുക. അപ്പോൾ വേര് നന്നായിട്ട് ആ മണ്ണൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ് വേരോടുകൂടി ഞാൻ എടുത്തിട്ടുണ്ട്. വിട്ടുമാറാത്ത ചുമയുള്ളവർക്ക് ഈ മുയൽ ചെവിൻ വളരെ നല്ലതാണ് ഈ ഒരു മരുന്നിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ 3 എണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരെണ്ണം അല്ലെങ്കിൽ 3 എണ്ണം എടുക്കാൻ ശ്രദ്ധിക്കാം. എന്നിട്ട് ഇതും നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ എത്ര കടുത്ത ചുമയാണെങ്കിലും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. അപ്പോൾ 2-3 ഗ്ലാസ് വെള്ളം നമുക്ക് എടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഈ അരിഞ്ഞു വെച്ച എല്ലാം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മുയൽ ചെവിയൻ എന്ന് പറയുന്ന ഈ ഒരു സസ്യം ഇല്ല എന്നുള്ളവർക്ക് ഈ 3 ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് 3 തന്നെ കഫക്കെട്ടിന് വളരെ നല്ലതാണ്. കഫക്കെട്ട് കൊണ്ടുണ്ടാകുന്ന ആ ഒരു അണുബാധ മാറ്റാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ മുയൽ ചെവിയുണ്ടി ചേർക്കുമ്പോൾ നമുക്ക് ആ ഒരു കുത്തിയുള്ള ചുമയും മാറാതെ നിൽക്കുന്ന ആ ഒരു ചുമയൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത് 4ഉം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ ഇത് നമുക്ക് മൂടി വെച്ചിട്ട് തിളപ്പിക്കാം. അപ്പോൾ കുറച്ച് നേരം ഇതിങ്ങനെ മൂടി വെച്ചിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വയ്ക്കുകയാണെങ്കിൽ ആ ഒരു ഇലയുടെയും അതുപോലെ തന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാ ഒരു ഗുണങ്ങളും ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും. അപ്പോൾ ഇതേപോലെ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം കുറച്ച് നേരം. ചെറിയ ചൂടോടു കൂടിയാണ് ഇത് കുടിക്കേണ്ടത്. അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു ഇലകളും ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ. എന്നിട്ട് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് മൂടി വെച്ചാൽ മതി. ആവശ്യത്തിന് ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അരിച്ചെടുത്താൽ മതി. അപ്പോൾ 1/2 ഗ്ലാസ് വീതം 2-3 പ്രാവശ്യമായിട്ട് ഒരു ദിവസത്തിൽ കുടിക്കുക. വീട്ടിൽ തന്നെയുള്ള ഇതുപോലെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് കഫക്കെട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ആണെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കിയിട്ട് 2-3 പ്രാവശ്യമായിട്ട് ദിവസത്തിൽ കുടിക്കുക. 2-3 ദിവസം കുടിച്ച് കഴിയുമ്പോൾ തന്നെ കഫക്കെട്ടൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ആദ്യത്തെ ഒറ്റമൂലി റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ തൊണ്ടവേദന, തൊണ്ടയിലുള്ള ആ ഒരു കരകരപ്പ് മാറുന്നതിനായിട്ട് തേൻ വളരെ നല്ലതാണ്. അപ്പോൾ തേനും നാരങ്ങാനീരും സമം ചേർക്കുക. 1 സ്പൂൺ തേനും 1 സ്പൂൺ നാരങ്ങാനീരും എടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് തൊണ്ടവേദന ഉള്ള സമയങ്ങളിൽ വായിൽ ഇങ്ങനെ അലിയിച്ച് ഇറക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു തൊണ്ടയിലുള്ള ആ ഒരു കരകരപ്പൊക്കെ മാറിയിട്ട് തൊണ്ടവേദനക്ക് നല്ല ആശ്വാസം ഉണ്ടാവും. അപ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് മിക്കവാറും പേർക്ക് തൊണ്ടവേദന ഉള്ള സമയങ്ങളിൽ രാത്രിയാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ രാത്രി തേൻ വായിൽ, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നാരങ്ങാനീര് കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തേൻ മാത്രം കൊടുത്താലും മതി. തേൻ ഇങ്ങനെ നാക്കിൽ വെച്ചിട്ട് ഇങ്ങനെ അലിയിച്ച് ഇറക്കി കൊടുത്താൽ മതി. എന്നിട്ട് കിടക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ആ തൊണ്ടയിലുള്ള ഒരു ഇൻഫെക്ഷനൊക്കെ മാറിക്കിട്ടും. അടുത്ത ഒരു ടിപ്പ്, നെഞ്ചിൽ നല്ലതായിട്ട് കഫം ഇങ്ങനെ കുറുകി കെട്ടി നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കായിട്ട് ജലദോഷം കഫക്കെട്ടൊക്കെ ഉള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കിടിലൻ ടിപ്പാണ്. 1 സ്പൂൺ നാരങ്ങാനീരും 1/2 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി എടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അസ്വസ്ഥത ഉള്ളപ്പോൾ വായിൽ അലിയിച്ച് ഇറക്കി കൊടുക്കുക. നല്ല ഒരു ടിപ്പാണ്. അപ്പോൾ മുതിർന്നവർക്കാണെങ്കിലേ ഇത് പറ്റുള്ളൂ. കാരണം കുരുമുളക് പൊടിയാകുമ്പോൾ കുട്ടികൾക്ക് പറ്റില്ല. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ നാരങ്ങാനീരും തേനും കൊടുക്കുക. മുതിർന്നവർക്ക് നാരങ്ങാനീരും കുരുമുളക് പൊടിയും കൂടി കഴിക്കാം. കുറച്ച് പേർക്കൊക്കെ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ അറിയാൻ പറ്റും. പക്ഷേ അറിയാൻ പാടില്ലാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ചെറിയ മക്കൾക്കൊക്കെ അസുഖം തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു രീതിയിലുള്ള നാട്ടുമരുന്നുകളൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൊടുക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. തുടക്കത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറിപ്പൊക്കോളും. അപ്പോൾ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്യാം. കാരണം ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. എല്ലാ ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സൊക്കെ എന്നെ ഒന്ന് അറിയിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ടിപ്സ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. താങ്ക് യു.